Like and subscribe to Desi Engine. Click the bell button to receive the latest video. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ശരീരഭാഗങ്ങൾ അല്ലെങ്കിൽ ബോഡി പാർട്സ്. നമുക്ക് മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട ശരീരഭാഗങ്ങളെക്കുറിച്ച് പഠിക്കാം. ശരീരഭാഗങ്ങൾ ശ രി ര ബ ഗ ങ ൾ. ശരീരഭാഗങ്ങൾ ബോഡി പാർട്സ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ആദ്യത്തെ ശരീരഭാഗം തല. തല ത ല. തല എന്ന് പറഞ്ഞാൽ ഹെഡ്. കുട്ടികളെ ഒരിക്കൽ കൂടി പറയൂ, തല. തല ഹെഡ്. അടുത്തായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ശരീരഭാഗമാണ് കണ്ണ്. ക ണ്. കണ്ണ്. കണ്ണ് ഐ. ഒരിക്കൽ കൂടി പറയൂ, കണ്ണ്. കണ്ണ്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂക്ക്. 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 മൂക്ക് എന്ന് പറഞ്ഞാൽ നോസ്. നോസിനെയാണ് മൂക്ക് എന്ന് പറയാം. പറയൂ, മൂക്ക്. മൂക്ക്. അടുത്തത് ചെവി. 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 ചെവി എന്ന് പറഞ്ഞാൽ ഇയർ. ചെവി. ചെവി. ഒരിക്കൽ കൂടി പറയൂ, ചെവി. ചെവി. അടുത്തത് വായ. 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 വായ എന്ന് പറഞ്ഞാൽ മൗത്ത്. കുട്ടികളെ ഒരിക്കൽ കൂടി പറയൂ, വായ. പറയൂ, വായ. മൗത്ത്. അടുത്തത് ചുണ്ട്. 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 ചുണ്ട് എന്ന് പറഞ്ഞാൽ ലിപ്പ്. ഒരിക്കൽ കൂടി പറയൂ, ലിപ്പ്. ചുണ്ട്. ചുണ്ട്. അടുത്തതാണ് പല്ല്. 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 പല്ല് ടീത്ത്. പല്ലിനെ ടീത്ത് എന്ന് വിളിക്കുന്നു. ഒരിക്കൽ കൂടി പറയൂ, പല്ല്. പല്ല്. അടുത്തത് നാക്ക്. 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 നാക്ക് എന്ന് പറഞ്ഞാൽ ടങ്. ഒരിക്കൽ കൂടി പറഞ്ഞു നോക്കൂ, നാക്ക്. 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 അടുത്തതാണ് കൈ. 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 ഹാൻഡ്. കൈ. ഒന്നുകൂടി പറയൂ, കൈ. കൈ. അടുത്തതാണ് വയർ. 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 സ്റ്റൊമക്ക്. ഒന്നുകൂടി പറയൂ കുട്ടികളെ, വയർ. വയർ. അങ്ങനെ തന്നെ, വയർ. അടുത്തതാണ് കാല്. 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 കാലിന് നമ്മൾ ലെഗ് എന്ന് പറയുന്നു. ഒരിക്കൽ കൂടി പറയൂ, കാല്. അങ്ങനെ തന്നെ, കാല്. അടുത്തതാണ് വിരൽ. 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 വിരലിനെ ഫിംഗർ എന്ന് വിളിക്കുന്നു. പറയൂ, വിരൽ. നമുക്ക് ഒന്നും കൂടി ഇതെല്ലാം നോക്കാം. തല, കണ്ണ്, മൂക്ക്, ചെവി, വായ, ചുണ്ട്, പല്ല്, നാക്ക്, കൈ, വയർ, കാല്, വിരൽ. എന്തൊരു എളുപ്പമാണ്. നിങ്ങളെല്ലാം പഠിച്ചതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലേ? എനിക്കറിയാം നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.